എല്ലാവർക്കും കോക്ടെയിൽ ലൈഫിൻ്റെ മറ്റൊരു അടിപൊളി വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വന്നു നിൽക്കുന്നത് സൂഖ് അറ്റ് ഖര്യാത് അൽ ബേരി എന്ന മോളിലേക്കാണ്. ഒരുപക്ഷെ നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഈ മോളിൽ വിസിറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് ഷംഗ്രീല ഹോട്ടലിൻ്റെയും ട്രേഡേഴ്സ് ഹോട്ടലിൻ്റെയും ഒരു പാർട്ടായിട്ട് വരും. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് അൽ മക്ത ഏരിയയിലാണ്. അപ്പം ഈ ഒരു മോൾ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ടിപ്പിക്കൽ അറേബ്യൻ മാർക്കറ്റൊക്കെ പോലെ അതിലത്തെ ഒരു അഡാപ്റ്റേഷനാണിത്. അപ്പം നമുക്ക് അതിൽ തന്നെ അബ്ര ഉണ്ട്, അബ്ര സ്റ്റേഷനുണ്ട്. അപ്പം നമുക്കതിൽ ബോട്ടിംഗ് നമുക്ക് അവെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഹോട്ടൽ സ്റ്റേക്ക് അവർ സ്പെഷ്യൽ പാക്കേജാണ്. ഇപ്പോൾ നമ്മൾ ഹോട്ടൽ സ്റ്റേക്ക് പോയിരുന്നില്ല, നമ്മൾ ഡയറക്റ്റായിട്ട് ഈ ഒരു അബ്ര മാത്രമാണ് നമ്മൾ യൂസ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഒരു ഈവനിങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് അവിടെ കണ്ട് നടക്കാനൊക്കെ ഉണ്ട്. അവരുടെ ഒരു കൺസ്ട്രക്ഷനും ഒക്കെ ഒരു ട്രഡീഷണൽ സ്റ്റൈലിലാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ലെവലിലായിട്ടാണ് ഈ സൂക്കിൻ്റെ ആർക്കിടെക്ചർ ഉള്ളത്. ഒരു അറേബ്യനും വെനീഷ്യനും കൾച്ചർ കൂടി ഒരു അതിൻ്റെ ഒരു ബ്ലെൻഡാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ആൻഡ് കഫേസ് ഉണ്ട്. അതും നല്ല ആംബിയൻസ് ആണ്. കാരണം ഔട്ട്ഡോറായിട്ട് നമുക്ക് ഇരിക്കാനുള്ള സൗകര്യവും എല്ലാം നല്ലൊരു വ്യൂ ആണ് അവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. മാത്രമല്ല നമുക്ക് അവിടെ നിന്ന് ഒരു ഗ്രാൻഡ് കനാലിൻ്റെയും ഷെയ്ഖ് സായദ് ഗ്രാൻഡ് മോസ്കിൻ്റെ ഒക്കെ ഒരു നല്ലൊരു വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഒത്തിരി ട്രഡീഷണൽ ആയിട്ടുള്ള ജ്വല്ലറീസും ആക്സസറീസും ഒക്കെ അവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. അറേബ്യൻസിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള അത്തർ, കാർപ്പറ്റ്, ഫേർണിച്ചേഴ്സ്, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ അവിടെ പെർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം കുറച്ച് എക്സ്പെൻസീവ് ആണ്, ബട്ട് സ്റ്റിൽ അങ്ങനത്തെ ഇഷ്ടമുള്ളവർക്ക് നല്ലതാണ്. പിന്നെ ഈ ഒരു ക്രാഫ്റ്റ് പീസ് പറഞ്ഞറിയിക്കേണ്ടതാണ്, അത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. ഇത് നിങ്ങൾ ശരിക്കും നേരിട്ട് കാണണം. ഈ വീഡിയോയിൽ എത്രത്തോളം ജസ്റ്റിസ് അതിന് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു ആർട്ട് ഗാലറി ഉണ്ട് അവിടെ, അൽസദ ആർട്ട് ഗാലറി ഉണ്ട് അവിടെ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ബോട്ടിംഗ് ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ബോട്ടിംഗ് അവെയിൽ ചെയ്യാൻ പറ്റും. ഒന്ന് വിത്തിൻ ആ മോൾഡ് ഉള്ളിക്കൂടെ, അതായത് ശംഗ്രീല ഹോട്ടലിൻ്റെയും ട്രേഡേഴ്സിൻ്റെയും ഇടയിലൂടെ പോകുന്ന ഒരു കനാലാണത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ടുള്ള ആ ഒരു അതായത് ഔട്ട്സൈഡ് മോളിലും നമുക്ക് ബോട്ടിംഗ് അവെയിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പം പെർ ടിക്കറ്റ് ചാർജ് ചെയ്യുന്നത് അവർ 25 ദിർഹംസ് ആണ്. രണ്ട് കുട്ടികൾക്കും കൂടെ ഒരു 25 എടുത്തുള്ളൂ കേട്ടോ. അഡൽട്ടിന് പെർ ടിക്കറ്റ് 25 ദിർഹംസ് ആണ് ചാർജ് ചെയ്യുന്നത്. അവിടെ ഒത്തിരി റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് പേരവിടെ വന്ന് നല്ല മ്യൂസിക്കൊക്കെ എൻജോയ് ചെയ്ത് അവിടെ കോഫിയൊക്കെ കുടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേഗം നമ്മൾ അബ്രയിലേക്ക് കയറാനുള്ള ഒരു ഇതിൽ നമ്മൾ അത് തപ്പി നടക്കുമായിരുന്നു കേട്ടോ. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മുടെ നോർമൽ ഇപ്പോൾ കാണുന്ന മോൾസിനെ അപേക്ഷിച്ച് നോക്കുമ്പം. എനിക്ക് സത്യം പറഞ്ഞാൽ ഗ്ലോബൽ വില്ലേജിലൊക്കെ എത്തിയൊരു ഫീലായിരുന്നു കേട്ടോ. അവരുടെ ആ ഒരു ട്രഡീഷണൽ കൾച്ചറൊക്കെ കാണാൻ പറ്റുകയെന്ന് പറയുന്നത് തന്നെ കുട്ടികളൊക്കെ ശരിക്കും എൻജോയ് ചെയ്തിരുന്നു. ഇപ്പോൾ ഇതിൽ ക്യാമൽസ് അങ്ങനത്തെ കുറേ ക്രാഫ്റ്റ് പീസസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ട്രഡീഷണൽ അറബിക് ഡ്രസ്സസ് ഉണ്ട്. ഇപ്പം ഇത് നമ്മൾ പോകുന്നത് ലോണ്ട്രി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ ഉള്ളിലാണ് നമുക്ക് ടിക്കറ്റ്സ് ഇതിൻ്റെ കിട്ടുക. ഓക്കെ, അപ്പം അവർ 15 മിനിറ്റ്സ് കൂടുമ്പോഴാണ് ഓരോ പാസഞ്ചറിനെ അലോട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് കിട്ടിയ സ്ലോട്ട് ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അവിടെ അടുത്ത് കണ്ട ബാസ്കിൻ റോബിൻസിൽ കയറി ഒരു ഐസ്ക്രീം തട്ടാന്നോർത്ത് ഞങ്ങളിപ്പോൾ അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ സ്ലോട്ട് എത്തിക്കാണും. അപ്പോൾ നമ്മൾ അവർ അബ്ര സ്റ്റേഷനിലോട്ട് ഡയറക്റ്റ് ചെയ്യുകയാണ്. ഇതിൽ പറഞ്ഞറിയിക്കേണ്ട ഒരു ആളുണ്ട് കേട്ടോ. അതായത് നമ്മുടെ അബ്ര ഡ്രൈവ് ചെയ്തിരുന്ന ആ ഒരാളെന്ന് പറയുന്നത് ഈസ് ഫ്രം ബംഗ്ലാദേശ്. ബട്ട് ആള് നല്ല രസമായിട്ട് എക്സ്പ്ലെയിൻ, നമ്മൾ ഏത് ജോലി ചെയ്യുമ്പോഴും അത് അവരെടുക്കുന്ന എഫേർട്ടിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പം അത് പറയാതിരിക്കാൻ വയ്യ. പുള്ളിക്കാരൻ പറയുമ്പോൾ രാവിലെ തൊട്ട് ഇതേ ജോലിയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും നന്നായി എൻജോയ് ചെയ്തിട്ടാണ് ആളുടെ ജോലി ചെയ്യുന്നത്. നന്നായി എക്സ്പ്ലെയിൻ ചെയ്യാനും അല്ലാതെ ഇപ്പം ഇണ്ടാതിരിക്കുക അങ്ങനെ ഒരു ഇതായിരുന്നില്ല. നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ നമുക്ക് തന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബോട്ട് റൈഡ് വാസ് അമേസിങ്. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിരുന്നു. അവർ കുറച്ച് നാൾ മുന്നേ വരെ അവിടെ ഫിഷ് ഗ്രോ ചെയ്തിരുന്നു. അവർ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോട്ട് റൈഡ് ചെയ്യുമ്പോൾ ഈ ഫിഷസൊക്കെ അതിനെ ഫോളോ ചെയ്തിങ്ങനെ പോകും. അപ്പം പല ഫിഷസും ഡെഡ് ആയിരുന്നു. അപ്പം അങ്ങനെയാണ് അവർ ആ ഒരു ഫിഷിനെ അവിടെ വളർത്തുന്നത് നിർത്തിയത്. പിന്നെ മാത്രമല്ല ഇത് രണ്ട് ഹോട്ടലിൻ്റെ ഇടയിലൂടെയാണല്ലോ ഈ കനാൽ. അപ്പം ഒബ്വിയസ്ലി ആ ഒരു സ്മെല്ലൊക്കെ വരുമ്പം അവരുടെ ആ ഒരു ഇത് നല്ലതായിരിക്കില്ല എന്ന് കരുതിയിട്ടാണ് അത് അവർ സ്റ്റോപ്പ് ചെയ്തത്. ബട്ട് സ്റ്റിൽ നമുക്കതിൻ്റെ ഉള്ളിലൂടെ പോകുമ്പോൾ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെനീസിലൂടെ നമ്മളിങ്ങനെ പോയില്ലേ, വെനീസിൽ നമുക്കിതുപോലെ ഒരു ബോട്ട് റൈഡും കണ്ട് രണ്ട് വശത്തുമായിട്ട് ചെറിയ ചെറിയ ഷോപ്സൊക്കെ ആയിട്ട്. അപ്പോൾ അതുപോലത്തെ ഒരു ചെറിയ ഫീലാണ് നമുക്ക് കിട്ടിയ, ഷോപ്സ് ഇല്ലാന്ന് മാത്രം. അപ്പോൾ ഞങ്ങൾക്ക് മുന്നേ പോയ ഫാമിലി ഇതേ ഇപ്പോൾ ജസ്റ്റ് തിരിച്ചെത്തി. ഇപ്പം ഞങ്ങളിതേ ബോട്ടിലോട്ട് കയറാൻ പോവാണ് കേട്ടോ.
നല്ല കാമൻ ക്വയറ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ അവിടെ. അപ്പോൾ ആ ഞങ്ങളുടെ അബ്ര ഡ്രൈവർ തന്നെ പറഞ്ഞു നല്ലൊരു ഹോംലി ഫീലാണ് അവിടെ സ്റ്റേക്ക് വരുന്നവർക്കെന്ന്. അത് നമുക്ക് പറയാതെ തന്നെ കാണുമ്പോൾ തന്നെ ഒരു ഫീല് വരുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോകുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ചെല്ലുമ്പോൾ തന്നെ നിങ്ങളുടെ അപ്പുറേക്കുള്ള സ്ലോട്ട് എടുത്ത് വെക്കുക, എന്നിട്ട് നിങ്ങൾ മോള് ചുറ്റിക്കറങ്ങുക. ഞങ്ങൾ ആദ്യം മോളൊക്കെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയതിന് ശേഷമാണ് സ്ലോട്ട് എടുത്തത്, അതുകൊണ്ട് തന്നെ കുറച്ച് ഡിലേ വന്നിരുന്നു. സേഫ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റ് നല്ല നല്ല സ്ഥലങ്ങളുമായിട്ട് വീണ്ടും വരുന്നത് വരെ ബൈ ഫ്രം സ്റ്റെഫി.